Hare Krishna, Sri Radha Govinda, Sri Bhagavad, Sri Bhakti Shastri class ലേക്ക് സ്വാഗതം. ഓക്കെ, 13ാമത്തെ ചാപ്റ്ററിലാണ് നമ്മൾ 12 ശ്ലോകങ്ങൾ നമ്മൾ എടുത്തു. ഓമജ്ഞാനതിമിരാന്തസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണഗണിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോ നമോ മഹാവതിന്യായ കൃഷ്ണപ്രശ്നപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യനാമ്നേ ഗൗരതിശേദം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാനിയേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ജയ ധർമ്മരാജ ജയതായ ഗൗരപ്രമാണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 13ാമത്തെ അധ്യായത്തിൽ 13ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് എടുക്കേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നേയം യത്തത് പ്രവിശ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദിമതപരം ബ്രഹ്മ നസത്യുച്യതേ. അനാദിമതപരം ബ്രഹ്മ നസത്തന്നാസത്യുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ന്യായമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ എന്തിനെ കുറിച്ചിട്ടാണോ യഥാർത്ഥമായിട്ട് അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അതിനെ കുറിച്ചിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നത്. അതാണ് ന്യായം എന്ന് പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. കർമ്മക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് ഭഗവാൻ പ്രതിപാദിച്ചു കഴിഞ്ഞു. ക്ഷേത്രജ്ഞനെ അറിയേണ്ടത് എങ്ങനെയെന്നും വിശദീകരിച്ചു. ഇനി അറിയേണ്ടവയെ
ആദ്യം ജീവാത്മാവിനെ കുറിച്ച് പിന്നെ പരമാത്മാവിനെ കുറിച്ചും പറയും. ക്ഷേത്രജ്ഞരായ ഈ രണ്ടുപേരെയും അറിയാവുന്നവർക്ക് ജീവിതത്തിന്റെ അമൃതം നുകരാം. 2-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചതുപോലെ ജീവസത്ത് ശാശ്വതനാണ്. ഇതിവിടെ ഊന്നി പറയുന്നുണ്ട്. ജീവന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആർക്കും വ്യക്തമായി അറിയില്ല. ഭഗവാനിൽ നിന്നുള്ള ജീവാത്മാവിന്റെ ആവിർഭാവത്തിന്റെ ചരിത്രം ആരും രേഖപ്പെടുത്തിയിട്ടില്ല. ആ നിലയ്ക്ക് അത് തുടക്കമില്ലാത്തതാണ്. ഇത് വൈദിക സാഹിത്യം സ്ഥിരീകരിക്കുന്നു. നജായതേ മ്രിയദേവ വിപശ്ചിത് എന്ന് കഠോപനിഷത്ത് 12:18 പറയുന്നു. ശരീരത്തിന്റെ നാദാവ് ഒരിക്കലും ജനിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നുമില്ല, തികഞ്ഞ ജ്ഞാനമയനുമാണ്. പ്രധാന ക്ഷേത്രജ്ഞ പതിർഗുണേശ എന്ന് ചേതാശേതരോപനിഷത്ത് 6:16 ഭഗവാനെ പരമാത്മാവായി വൈദിക സാഹിത്യത്തിലും പറയുന്നു. പ്രധാന ക്ഷേത്രജ്ഞനും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് പരമാത്മ. ദാസഭൂതോ ഹരേരേവ നാന്യസ്യൈവ കഥാചന എന്ന് സ്മൃതി. ജീവാത്മാക്കൾ എന്നെന്നും ഭഗവത് സേവകരാണെന്ന് അർത്ഥം. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളിലും ഇത് സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ ഈ ശ്ലോകത്തിൽ ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുള്ളത് ജീവാത്മാവിനെ സംബന്ധപ്പെടുത്തിയാണ്. ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല, വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദം. പ്രഭുപാദിക്ക് ജയ. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് ക്ഷേത്രമെന്നും ക്ഷേത്രജ്ഞൻ ആരാണെന്നതിനെ കുറിച്ചും ഒക്കെ വിവരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ക്ഷേത്രം എന്ന് പറയുന്നത് എന്തായിരുന്നു? ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം. ഓക്കെ, ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആത്മാവും ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ജീവാത്മാവിനെയും പറയുന്നു, പരമാത്മാവ്. നമുക്ക് എല്ലാവരെ കുറിച്ചും അറിയില്ല അല്ലെ? പരമാത്മാവിനെ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും ഭഗവാൻ അറിയും. ഇവിടെ ഏതൊന്നിനെ കുറിച്ചാണോ യഥാർത്ഥത്തിൽ അറിയേണ്ടത്, ആരെ കുറിച്ചാണോ? ഭഗവാനെ കുറിച്ചാണ് അറിയേണ്ടത് അല്ലെ? അതിനെക്കുറിച്ച് ലഭിക്കുന്ന ജ്ഞാനത്തെ കുറിച്ചാണ് നേയം എന്ന് പറയുന്നത്. എന്താണോ മനസ്സിലാക്കാൻ സനാതനമായിട്ടുള്ള അതിനെ കുറിച്ചിട്ട് അറിയുന്നതാണ് നേയം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ പഠിക്കുകയുണ്ടായി അല്ലെ? ആത്മാവിനൊരിക്കലും മരണമില്ല, നാശമില്ല എന്നുള്ള കാര്യം. അതിവിടെ പ്രഭുപാദരി ശാസ്ത്രങ്ങളിലുള്ള വേറെയും ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ട് പറയുകയാണ്. നജായതേ മ്രിയദേവ വിപശ്ചിത് കഠോപനിഷത്തിൽ പറയുന്നു. ശരീരത്തിന് ഒരിക്കലും ആത്മാവിനൊരിക്കലും നാശമില്ല എന്നുള്ള കാര്യം. ശരീരത്തിന്റെ യാതാവ് എന്ന് പറയുന്നത് ആത്മാവ് അല്ലെ? നമ്മൾ പഠിച്ചു, ശരീരം നശിക്കുന്നതാണ്, ആത്മാവിനൊരിക്കലും നാശമില്ല. അപ്പൊ ഇവിടെ പറയുന്നു, ആദ്യം ജീവാത്മാവിനെ കുറിച്ച് പിന്നെ പരമാത്മാവിനെ കുറിച്ച് പറയുന്നു. ക്ഷേത്രജ്ഞരായി ഈ രണ്ടുപേരെയും അറിയാവുന്നവർക്ക് ജീവിതത്തിന്റെ അമൃതം നുകരാം. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകനാണെന്നുള്ളത് പ്രഭുപാദരി ഈ ഭാവത്തിൽ വിശദീകരിക്കുന്നു. ഇവിടെ പറയുന്നു, ഭഗവാനെ പരമാത്മാവായി വൈദ്യസാരൻ പറഞ്ഞു. പ്രധാന ക്ഷേത്രജ്ഞനും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് പരമാത്മാ. ദാസഭൂതോ ഹരേരേവ നാന്യസൈവ കഥാചനാണ് പറഞ്ഞു. ജീവാത്മാക്കൾ എന്നെന്നും ഭഗവത് സേവകരാണ് എന്ന് അർത്ഥം. ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസൻ. ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവാന്റെ നിത്യദാസൻ എന്നാണ് അവരുടെ യഥാർത്ഥമായിട്ടുള്ള അപ്പോസിഷൻ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഭഗവാന്റെ സേവകൻ എന്നാണ്.
ചൈതന്യ മഹാപ്രഭു എന്താണ് പറഞ്ഞിട്ടുള്ളത്? രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. ഗോപി ഭർത്തൃ പദ കമലയോർ ദാസ ദാസാനുദാസ. ശ്രീല പ്രഭുപാദർ പറയുന്നു ദാസാനുദാസ. എങ്ങനെ ഒരു 100 കണക്കിന് ദാസന്മാരുടെ ദാസനായിട്ടാണ് നമ്മൾ അറിയപ്പെടേണ്ടത്. അല്ലാതെ നമ്മൾ ഭഗവാന്റെ വലിയൊരു സേവകനാണ്, ഭഗവാന്റെ ഭക്തനാണെന്നുള്ളതല്ല അല്ലെ. അതാണ് ശരിയായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. പ്രഭുപാദർ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ സേവകനാവുക അല്ലെ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പൊ ഈ ശ്ലോകത്തിൽ ബ്രഹ്മം എന്ന് പറയുന്നത് ജീവാത്മാവിനെ സംബന്ധപ്പെടുത്തിയാണ് അല്ലെ. ബ്രഹ്മം എന്ന് പറയുന്നത് ജീവാത്മാവ്, പരബ്രഹ്മം എന്ന് പറയുന്നത് പരമാത്മാവ്, ഭഗവാനെ കുറിച്ച് പറയുന്നത്. ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെ അല്ല, വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായി. പരബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദം. അപ്പോ അതെപ്പോഴും തെറ്റിദ്ധരിക്കുന്നതാണ് അല്ലെ. നമ്മളും ഭഗവാനും എല്ലാം ബ്രഹ്മം തന്നെയാണ് അല്ലെ. നമ്മൾ ബ്രഹ്മം മാത്രമാണ്, ഭഗവാൻ പരംബ്രഹ്മമാണ്, ആനന്ദ ബ്രഹ്മമാണെന്ന് പ്രഭുപാദർ വിദേശിക്കുന്നു. 14ാമത്തെ ശ്ലോകം നോക്കാം. സർവദാ പാണിപാദം സർവദോ അശിശിരോമുഖം സർവദാ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്ത പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. സകല ജീവജാലങ്ങളെയും അത് ഉൾക്കൊള്ളുന്നു. ആദിമഹാഗുരുവായ ബ്രഹ്മാവ് മുതൽ കൊച്ചുറുമ്പ് വരെയുള്ള എല്ലാ വ്യക്തിഗത ജീവസത്തകളും ഭഗവത് ശരീരത്തിൽ വാഴുന്നു. അതുകൊണ്ട് എണ്ണമറ്റ കൈകളും കാലുകളും നേത്രങ്ങളും അസംഖ്യം ജീവികളും പരമാത്മാവിന്റെ ഈ ശരീരത്തിൽ നിലകൊള്ളുന്നു. ഈ പരമാത്മാവ് സർവ്വവ്യാപിയാണ്. വ്യക്തിഗത ജീവാത്മാവിന് എല്ലായിടത്തും കൈകാലുകളോ കണ്ണുകളോ ഉണ്ടെന്ന് പറയാനാവില്ല, അത് സാധ്യമല്ല. തന്റെ കൈകാലുകൾ എങ്ങും വ്യാപിച്ചിട്ടുണ്ടെന്നും അജ്ഞാനം കൊണ്ടാണ് തനിക്ക് അറിയാത്തതെന്നും യഥാർത്ഥ ജ്ഞാനം ഉദിച്ചാൽ അത് ബോധ്യപ്പെടുമെന്നുമാണ് ജീവൻ ഓർക്കുന്നതെങ്കിൽ ആ ധാരണ മഹാ അബദ്ധം തന്നെ. വ്യക്തിഗതനായ ആത്മാവ് ഭൗതിക പ്രകൃതിയുടെ പരിമിതികളാൽ ബദ്ധനാകിയാൽ പരമോത്കൃഷ്ടനല്ല. ഭഗവാൻ ഈ ജീവനിൽ നിന്നും വ്യത്യസ്തനാണ്. ഭഗവാന് തന്റെ കൈ സീമാതീതമായി നീട്ടാം. വ്യക്തിഗത ജീവാത്മാവിന് ആ കഴിവില്ലതാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, തനിക്ക് ആരെങ്കിലും ഒരു പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നാൽ താനത് സ്വീകരിക്കുന്നത്. ഭഗവാൻ അതിദൂരസ്ഥനാണെങ്കിൽ അതെങ്ങനെ സാധ്യമാവും? ഭൂമിയിൽ നിന്നും വളരെ അകലെ സ്വന്തം ധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭക്തന്റെ ഉപഹാരം അവിടുന്ന് സ്വീകരിക്കും. ഇതാണ് പരമപുരുഷന്റെ സർവശക്തിത്വം. ഗോലോകേവ
നിവസത്യ അഖിലാത്മഭൂത എന്നാണല്ലോ ബ്രഹ്മസംഹിത 5:37 പറഞ്ഞത്. തന്റേതായ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചുകൊണ്ടിരിക്കെ തന്നെ സർവവ്യാപിയുമാണ് അദ്ദേഹം. ഈ വ്യാപ്തിത്വം വ്യക്തിഗത ജീവാത്മാവിന് അവകാശപ്പെടാവുന്നതല്ല. തന്മൂലം ഈ ശ്ലോകം നിർദ്ദേശിക്കുന്നത് വ്യക്തിഗത ജീവാത്മാവിനെയല്ല, പരമാത്മാവായ ഭഗവാനെയാണ്. പ്രഭുപാദക്ക് ജയ്. ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നു, ഒരു സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യത്വം. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ്. സൂര്യന്റെ രശ്മി എല്ലായിടത്തും എത്തിച്ചേരുന്നു അല്ലേ? അതുപോലെ ഇവിടെ പറയുന്നു, സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു, സകല ജീവജാലങ്ങളെയും അത് ഉൾക്കൊള്ളുന്നു. ആദിമഗുരുവായ ബ്രഹ്മാവ് മുതൽ കൊച്ചുരുമ്പ് വരെയുള്ള എല്ലാ വ്യക്തിഗത ജീവസത്തകളും ഭഗവത് ശരീരത്തിൽ വാഴുന്നുണ്ട്. അതുകൊണ്ട് എണ്ണമറ്റ കൈകളും കാലുകളും നേത്രങ്ങളും അസംഖ്യം ജീവികളും പരമാത്മാവിന്റെ ഈ ശരീരത്തിൽ നിലകൊള്ളുന്നു. ഈ പരമാത്മാവ് സർവ്വവ്യാപിയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ? ബ്രഹ്മാവ് മുതൽ ചെറിയൊരു ഉറുമ്പ് വരെ എല്ലാം. പ്രഭാതർ പറയുന്നു, വ്യക്തിഗത ജീവാത്മാവിന് എല്ലായിടത്തും കൈകളോ കണ്ണുകളോ ഉണ്ടെന്ന് പറയാനാവില്ല, അത് സാധ്യവുമല്ല എന്നത് അല്ലെ? ഭഗവാൻ വിശ്വരൂപം കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഭഗവാനാണെന്ന് പറഞ്ഞു നടക്കുന്ന കുറെ ആൾക്കാർ അല്ലെ? എന്നാൽ അവർക്കൊന്നും ഇതൊരിക്കലും കാണിക്കാനായിട്ട് സാധിക്കും. പൗണ്ഡ്രകനൊക്കെ ഞാൻ വാസുദേവനാണെന്ന് പറഞ്ഞിട്ട് 2 കൈകളൊക്കെ എക്സ്ട്രാ വെച്ച് കയറ്റിയിട്ടൊക്കെ നടന്നു അല്ലെ? ഭഗവാനോട് അസൂയ കൊണ്ട് അവസാനം ഭഗവാന്റെ കൈ കൊണ്ട് തന്നെ വധിക്കപ്പെടുകയും എങ്കിലും അദ്ദേഹത്തിന് പോലും മോക്ഷം ലഭിക്കേണ്ടായി. സാരൂപ്യ മുക്തി ഭഗവാന്റെ അതേ രൂപത്തോടു കൂടിയുള്ള മുക്തി ലഭിക്കില്ല. ഒരിക്കലും വ്യക്തിഗത ജീവാത്മാവിന് അങ്ങനെ എല്ലായിടത്തും കണ്ണുകളോ കാലുകളോ കൈകാലുകളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. ആരെങ്കിലും അങ്ങനെ തന്റെ കൈകാലുകൾ എങ്ങും വ്യാപിച്ചിട്ടുണ്ടെന്ന് അജ്ഞാനം കൊണ്ടാണ് അറിയാതെ നിന്നും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മഹാ അബദ്ധമാണ് എന്ന് പറയുന്നു. വ്യക്തിഗതനായിട്ടുള്ള ആത്മാവ്, ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ പരിമിതികളാൽ ബദ്ധനാകിയാൽ പരമോത്കൃഷ്ടനല്ല എന്ന് പറഞ്ഞു. നമ്മൾ പഠിച്ചു, ഭഗവാൻ സർവസ്വതന്ത്രനാണ് അല്ലെ? ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങൾക്ക് നിയന്ത്രണത്തിന് കീഴിലാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞു. ഭഗവാൻ ഈ ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് പറഞ്ഞു. ജീവനിൽ നിന്ന് വ്യത്യസ്തനാണ്. ഭഗവാന് തന്റെ കൈ സീമാതീതമായി നീട്ടാം. വ്യക്തിഗത ജീവാത്മാവിന് ആ കഴിവില്ല താനും. ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? കാളിയന്റെ വിഷമേറ്റുകൊണ്ട് ന്മാരും പശു അപ്പൊ അവിടെ വീണ് മരിച്ചു കിടക്കുമ്പോൾ ഭഗവാൻ ഒരു നോട്ടം കൊണ്ടാണ് അവരെയൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ? ഭഗവാൻ വേറൊന്നും ചെയ്തില്ല, അവരെ ഒന്ന് നോക്കുക മാത്രമേ ചെയ്തു അല്ലെ? ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശീലപ്രഭുപാദർ ഇവിടെ പറയുന്നു, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി അല്ലെ? പത്രം പുഷ്പം ഫലം തോയം. അപ്പൊ അതിവിടെ പറയുന്നു, ഒരു പൂവോ ഫലമോ കുറച്ച് വെള്ളമോ തന്നാൽ താനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അതിദൂരസ്ഥനാണെങ്കിൽ ഇതെങ്ങനെ സാധ്യമാവും എന്ന് പറയുന്നു.
അല്ലെ? ഭഗവാൻ ഇത് സ്വീകരിക്കുമെന്ന് പറയുന്നത്. എന്നാൽ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ അതിദൂരത്തിലാണെന്ന് എങ്ങനെ സാധ്യമാവും? ഭൂമിയിൽ നിന്ന് വളരെ അകലെ സ്വന്തം ധാമത്തിൽ ഇരുന്നു കൊണ്ട് ഭക്തന്റെ ഉപഹാരം അവിടുന്ന് സ്വീകരിക്കും. ഇതാണ് പരമപുരുഷന്റെ സർവശക്തി. അല്ലെ? ഭഗവാൻ ഒരേ സമയം തന്നെ അനേകം ഭക്തന്മാര്, അല്ലെ, ഒരേ സമയം ഇപ്പൊ നമ്മുടെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിൽ നോക്കിയാൽ തന്നെ ഒരേ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും നിവേദ്യങ്ങളൊക്കെ ഓഫർ ചെയ്യും. അല്ലെ? അപ്പൊ എല്ലാം ഭഗവാൻ സ്വീകരിക്കും. അല്ലെ? ആ ഒരു ലീലയുടെ ഭാഗമായിട്ട് ജഗന്നാഥ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് നിവേദ്യങ്ങൾ ശരിയായ രീതിയിൽ കിട്ടാനിട്ട് ഒരിക്കൽ പറയുകയുണ്ടായിരുന്നു. അവിടുന്ന് പൂജാരിയോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോവാണ്, മറുകരയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ നിവേദ്യങ്ങൾ തരുന്ന ക്ഷേത്രമുണ്ട്, അവിടേക്ക് പോവുകയാണെന്ന്. എവിടെയാണ്? ശ്രീല പ്രഭുപാദരുടെ ക്ഷേത്രത്തിലേക്ക്, അവിടെ മായാപൂരിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അതിനടുത്തുള്ള രാജ്പൂരിലുള്ള ജഗന്നാഥ ഭഗവാൻ, നിങ്ങൾ ഇവിടെ നിന്ന് നല്ല രീതിയിൽ നിവേദ്യങ്ങളൊന്നും തരുന്നില്ല, അതുകൊണ്ട് ഞാൻ അവിടെ എനിക്ക് നല്ല രീതിയിൽ തരുമെന്ന് പറഞ്ഞിട്ട് കഴിക്കുണ്ടായി ഭഗവാൻ. പിന്നീട് അവിടെ ഇസ്കോണിന്റെ ആൾക്കാർ തന്നെ ആ ക്ഷേത്രം പിന്നീട് ഏറ്റെടുക്കുകയും അവിടെ നല്ല രീതിയിൽ ജഗന്നാഥ ഭഗവാൻ നിവേദ്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഭക്തന്മാര് സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകിയാണ് തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന് പറയുന്നത്. അല്ലെ? ഭഗവാൻ ഒരിക്കലും വിദൂരത്തിലല്ല. നമ്മൾ കുറെ ഉദാഹരണങ്ങൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിക്കുകയുണ്ടായി. അല്ലെ? പ്രഭുപാദർ തന്നെ പറയുകയുണ്ടായി. ഓക്കെ, മിനിമം അത് അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് ഫില്ല് ചെയ്യുക കേട്ടോ. ഹരേഷ്, താങ്ക് യു ഹരേഷ്. ഓ, ഭഗവാൻ സ്നേഹത്തോടും ഭക്തിയോടും നൽകിയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കുന്നു. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ധാരാളം ഉദാഹരണങ്ങൾ പഠിക്കേണ്ട. അല്ലെ? ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ കൂടെ തന്നെ ഇല്ല. അല്ലെ? പ്രഭുപാദ ഉദാഹരണം നിങ്ങൾ അറിയുണ്ടായി. മത്സ്യം ഒരു നോട്ടം കൊണ്ട് അതിന്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെയും, അതുപോലെ ആമ കരയില് മുട്ടയിട്ടുകൊണ്ട് വെള്ളത്തിൽ പോയി കടലിൽ പോയിട്ട് അതിൽ മനസ്സ് വന്നതൊക്കെ പോലെ ഭഗവാൻ നമ്മളിൽ നിന്നും വളരെ ദൂരെയാണെന്ന് നമ്മൾ തോന്നുന്നുണ്ടെങ്കിലും ഭഗവാൻ ഒരിക്കലും ദൂരെയല്ല. അല്ലെ? കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ നമ്മുടെ എപ്പോഴും, അല്ലെ? കലികാലേ നാമരൂപേ കൃഷ്ണാവതാരം. കലിയുഗത്തിൽ ഭഗവാൻ തന്നെയാണ് നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചുള്ളത്. സാക്ഷാൽ ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. അല്ലെ? ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ്. ഇതൊക്കെ നമ്മള് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളോട് പ്രതികരിക്കും, നമുക്ക് അതിന്റെ പ്രതിഫലം ലഭിക്കും. ഭഗവാൻ പറയുന്നു, യഥാമാം പ്രപത്തിന്റെ താംസദൈവ ഭജാമ്യഹം. ഏത് രീതിയിലാണോ എന്നെ സമീപിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫലം ഞാൻ നൽകുന്നുണ്ട്. അല്ലെ? ശ്രീമദ് ഭാഗവത്തെ വെറും ഒരു ബുക്സ് ആയിട്ട് മാത്രം കാണുകയാണെങ്കിൽ അത് ഒരിക്കലും നമുക്ക് അതിലുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി കിട്ടില്ല എന്ന് പറയും. അതായത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്നുള്ള ധാരണയോടുകൂടി നമ്മൾ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ശ്രീമദ് ഭാഗവതം തന്നെ നമുക്കെല്ലാം വെളിപ്പെടുത്തി തരുമെന്ന് പറയും. അതാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രത്യേകത. ശ്രീമദ് ഭാഗവതത്തിന്റെ ആവിർഭാവ ദിനമാണ് 29-ാം തീയതി, ഭദ്രപൂർണിമ. അതുപോലെ തന്നെ ഭഗവാന്റെ തിരുനാമം, അല്ലെ? അതും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അല്ലെ? ധാരാളം ഭക്തന്മാർ ഭഗവാന്റെ തിരുനാമം മാത്രം ജപിച്ചുകൊണ്ടാണ് അവരൊക്കെ ഭഗവാനെ സമീപിച്ചു. അല്ലെ? ഭക്തപ്രഹ്ലാദനായാലും ധ്രുവ മഹാരാജാവായാലും എന്തിനേറെ ഹരിദാസ് ഠാക്കൂർ. അല്ലെ? ഹരിദാസ് ഠാക്കൂറിന്റെ തിരോഭാവ ദിനമാണ് നാളെ. ഹരിദാസ് ഠാക്കൂർ, അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് സദാസമയവും ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുണ്ടായി. അല്ലെ? എന്താ സംഭവിച്ചത്? ഭഗവാൻ തന്നെ നേരിട്ട് ജഗന്നാഥ മഹാപ്രസാദൊക്കെ ഹരിദാസ് ഠാക്കൂറിനെ കൊണ്ട് കൊടുക്കുന്നു.
അപ്പൊ ഭഗവാൻ ഒരു ഭക്തനോട് കാരുണ്യം കാണിക്കുന്നതാണ്. ഒരു ഭക്തൻ കൊടുക്കുന്ന ഒരു തുളസി ഇലയോ ഒരു പൂവോ അല്പം ജലമോ അല്ലെ ഒരു പഴമോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാൻ ഇതൊന്നും ലഭിക്കാനില്ല. നമുക്കറിയാം, ബ്രഹ്മസംഹിതയിൽ പറയുന്നു ഗോലോക വൃന്ദാവനത്തെ പറ്റി തന്നെ. ചിന്താമണി പ്രകര സത്മസു കൽപവൃഷ ലക്ഷാവൃതേഷു സുരഭീരവിപാലയന്തം ലക്ഷ്മി സഹസ്രശതസമ്മാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഓ, 10,000-കണക്കിന് ലക്ഷ്മിമാർ സദാസമയവും ഭഗവാൻ ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട് അല്ലെ. എന്നാലും ഭഗവാൻ നമ്മളുടെ എന്താണ് നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. ഭഗവാന് സദാസമയം സേവനങ്ങൾ ചെയ്യാനായിട്ട് ലക്ഷ്മി ദേവിയുണ്ട്. അതുപോലെ തന്നെ എന്ത് ആവശ്യപ്പെട്ടാലും ലഭിക്കുന്ന കൽപ്പവൃക്ഷങ്ങളും എന്താഗ്രഹിച്ചാലും ലഭിക്കുന്നു അല്ലെ. നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു പഴമോ ഒരു വേറെന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും കിട്ടിയിട്ട് വേണ്ട ഭഗവാനെ വിശപ്പടക്കാനായിട്ട് അല്ലെ. ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നതാണ്. അത് സ്വീകരിച്ചുകൊണ്ട് ഭക്തന്മാർക്ക് കാരുണ്യം നൽകുന്നത്. ഇതാണ് പരമപുരുഷന്റെ സർവശക്തി. ഗോലോക വൃന്ദാവൻ അവിടെ ഇരുന്നത് കൊണ്ട് തന്നെ പാൽപായസം നൽകുകയും അത് ചൂടുണ്ടെന്ന് നോക്കുമ്പോൾ ആ ബ്രാഹ്മണന്റെ കൈ പൊള്ളുകയൊക്കെ ചെയ്തിട്ടില്ല. ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നങ്ങളുണ്ട്. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് അവിടെ ലീലകൾ ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു അല്ലെ. ഇവിടെ പറയുന്നു താൻ ഗോലോക ഏവ നിവസത്യ അഖിലാത്മഭൂത ബ്രഹ്മസംഹിതയിൽ പറയും. തന്റേതായ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചു കൊണ്ടിരിക്കെ തന്നെ സർവ്വവ്യാപിയുമാണ് അദ്ദേഹം. എല്ലായിടത്തും ഭഗവാൻ അല്ലെ. എന്താ പറയാ, നാരദമുനി തന്നെ ആ ദ്വാരകയിൽ പോയിരിക്കുന്ന അവസരത്തില് 16,108 പത്നിമാരുടെ കൊട്ടാരങ്ങളിലും ഭഗവാനെ ഓരോരോ രീതിയിൽ കാണാനായിട്ട് സാധിക്കുകയുണ്ട്. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സർവ്വവ്യാപിയാണെന്ന് പറഞ്ഞാൽ വ്യക്തിഗത ജീവാത്മാവിനെ ഈ സർവ്വവ്യാപിത്വം ആവശ്യപ്പെടാനാവില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത് വ്യക്തിഗത ജീവാത്മാവിനെ അല്ല, പരമാത്മാവായ ഭഗവാനെയാണെന്ന് ശിവപ്രഭുപാദയുടെ വിശദീകരണം. പിന്നീട് 15-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. സർവേന്ദ്രിയ ഗുണാവാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്ത്യച. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ കീ ജയ്. ജീവസത്തുകളുടെ സർവേന്ദ്രിയങ്ങളുടെയും ഉത്ഭവസ്ഥാനമെങ്കിലും അവർക്കുള്ളതുപോലെ ഭൗതികേന്ദ്രിയങ്ങളല്ല പരമപുരുഷനായ ഭഗവാൻ. വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയേന്ദ്രിയങ്ങളുണ്ട്. ബദ്ധമായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് അവ. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതിക പദാർത്ഥങ്ങളിലൂടെ പ്രദർശിപ്പിക്കപ്പെടും എന്ന് മാത്രം. അപ്രകാരം മൂടപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ.
അഭൗതികങ്ങളാകയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണമില്ല. അത് നമ്മുടേതുപോലെയല്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉത്ഭവസ്ഥാനമെങ്കിലും അദ്ദേഹത്തിന് ഭൗതികത മാലിന്യം തീണ്ടാത്ത അഭൗതിക ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. അപാണി പാദോ ജവനോ ഗൃഹീത എന്ന് തുടങ്ങുന്ന സൂക്തത്തിൽ ശ്വേതോപനിഷത്തിൽ 3:19 ഈ വിഷയം ഭംഗിയായി വിവരിക്കുന്നു. ഭഗവാന്റെ കൈകൾ ഭൗതിക മാലിന്യം സ്പർശിക്കാത്തവയാണ്. എങ്കിലും ഭക്തിപൂർവം അർപ്പിക്കപ്പെടുന്നത് എന്തും സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. അതാണ് ബദ്ധനായ ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്, അവ ഭൗതികങ്ങളല്ലെന്ന് മാത്രം. ഇല്ലെങ്കിൽ കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതുമായതിനെ കുറിച്ചെല്ലാം അദ്ദേഹത്തിന് എങ്ങനെ കാണാൻ കഴിയും? ആ പരമാത്മാവ് ജീവികളുടെ ഹൃദയങ്ങളിൽ കുടികൊണ്ടിട്ട് അവർ മുമ്പ് ചെയ്തതും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്നതുമായ സകലതിനെയും അറിയുന്നു. ഇതും ഭഗവത്ഗീത സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാം അറിയാം, എന്നാൽ അവിടുത്തെ അറിയുന്നവരായിട്ട് ആരുമില്ല. ഭഗവാന് നമ്മുടെ ഇതുപോലുള്ള കാലുകൾ ഇല്ലെങ്കിലും ആധ്യാത്മികങ്ങളായ കാലുകൾ ഉള്ളതിനാൽ അന്തരീക്ഷത്തിലൂടെ നടക്കാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. മഹാപ്രഭു അവ്യക്തിഗതനല്ല, കാലുകളും കൈകളുമെല്ലാം അദ്ദേഹത്തിനുണ്ട്. ഈ ഒരു പരംപുരുഷന്റെ വിഭിന്ന അംശങ്ങളാകിയാൽ നമുക്കും ഇവയുണ്ട്. ഒരു വ്യത്യാസമേ ഉള്ളൂ, അവിടുത്തെ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം ഭൗതിക പ്രകൃതിയിലെ മാലിന്യങ്ങൾ ബാധിക്കാത്തവയാണ്. തന്റെ അന്തരംഗ ശക്തിയാൽ സ്വസ്വരൂപത്തിൽ തന്നെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നത് എന്ന് ഭഗവത്ഗീത വീണ്ടും സ്പഷ്ടമാക്കുന്നു. ഭൗതിക ശക്തിക്കുടമയാകയാൽ അതിന്റെ മാലിന്യം അവിടുത്തെ ബാധിക്കുകയില്ല. ഭഗവാന്റെ മൂർത്തിത്വം ആധ്യാത്മികമാണെന്ന് വൈദിക സാഹിത്യത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയപ്പെടുന്ന ശാശ്വതമായ സ്വരൂപമാണ് അവിടേക്കുള്ളത്. സർവൈശ്വര്യ നിലയം അത്രേ ഭഗവാൻ. സർവസമ്പത്തിന്റെയും സകല ശക്തികളുടെയും ഉടമയും ബുദ്ധിശക്തിയും ജ്ഞാനവും അദ്ദേഹത്തിന്റെ തികവാർന്നിരിക്കുന്നു. പരമദിവ്യത്വ പുരുഷന്റെ ചില സർവപ്രവർത്തനങ്ങളുടെയും പരമപുരുഷന്റെ ചില ലക്ഷണങ്ങളാണിവ. സകല ജീവസത്തകളുടെയും സംരക്ഷകനും സർവപ്രവർത്തനങ്ങളുടെയും സാക്ഷിയുമാണ് അദ്ദേഹം. പരമപുരുഷന്റെ എപ്പോഴും ഇന്ദ്രിയാതീതനാണെന്ന് വൈദിക സാഹിത്യത്തിൽ നിന്ന് നമുക്കറിയാം. അവിടുത്തെ ശിരസും മുഖവും കൈകാലുകളും മനുഷ്യർക്ക് അദൃശ്യങ്ങളെങ്കിലും അദ്ദേഹത്തിന് അവയുണ്ട്. അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാമെങ്കിൽ നമുക്ക് ഭഗവത് രൂപം ദൃശ്യമാവുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾ ഭൗതികതയാൽ മലിനങ്ങളാകയാലാണ് ഇപ്പോൾ അതിനു സാധിക്കാതെ. അതുകൊണ്ടാണ് ഭൗതികത്വം ബാധിച്ച വ്യക്തിശൂന്യവാദികൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പ്രഭുപാദയ്ക്ക് ജയം. ഭഗവാനെ നമ്മളെ പോലുള്ള ഇന്ദ്രിയങ്ങളല്ല എന്ന് പറഞ്ഞു അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിമിതമായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഭഗവാന്റേത് അതുപോലെയല്ല എന്ന്. നമ്മളെ പോലുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്റേത്. ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു അല്ലെ. നിർഗുണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായാവാദികൾ പറയുന്ന പോലെ ഭഗവാൻ ഒരു ഗുണവും ഇല്ല എന്നല്ല. ഭഗവാന് ഭൗതിക ഗുണങ്ങളില്ല എന്നുള്ളതാണ്. ഇവിടെ പറയുന്നു അഭൗതികങ്ങളായാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്ന അർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ഭൗതികതയുടെ ആവരണങ്ങളില്ല. അത് നമ്മുടെ ഇതുപോലെയല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോ
നിർഗുണൻ എന്ന് പറയുന്നത് ഗുണങ്ങളില്ല എന്നുള്ള ഭൗതികമായിട്ടുള്ള ഗുണങ്ങളുള്ള അല്ല, അല്ലെ? അതീന്ദ്രിയമാണ് ഭഗവാന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയുടെ ആവരണങ്ങളില്ല. അത് നമ്മുടെ ഇതുപോലെയല്ല എന്ന് മനസ്സിലായി. നമ്മുടെ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്കെല്ലാം ഉത്ഭവസ്ഥാനമെങ്കിലും അദ്ദേഹത്തിന് ഭൗതികത മാലിന്യം തീണ്ടാത്ത അഭൗതിക ഇന്ദ്രിയങ്ങളാണ് ഉള്ളത്. ഇവിടെ പറയുന്നു, ഭഗവാന്റെ കൈകൾ ഭൗതികത മാലിന്യം സ്പർശിക്കാത്തവയാണെന്ന് ശിവപ്രഭുപാദരുടെ വിശദീകരിക്കുന്നു. ചേതോശ്വരോപനിഷത്തിൽ പറയുന്നു, അപാണി പാദോ ജീവൻ ജവനോ ഗൃഹീത എന്ന് പറയും. അങ്ങനെ ഉള്ള ആ സൂത്രത്തിൽ പറയുന്നത് ഭഗവാന്റെ കൈകൾ ഭൗതിക മാലിന്യം സ്പർശിക്കാത്തവയാണെന്ന് പറയും. എങ്കിലും ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെട്ടത് എന്തും സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. ഭഗവാൻ കൈകൾ കൊണ്ട് ഭക്തന്മാരിൽ നിന്നും വാങ്ങി കഴിക്കുന്നതൊക്കെ ധാരാളം ലീലകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? ഇതാണ് ബദ്ധനായ ജീവാത്മാവിനും പരമാത്മാവിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയും. ഭഗവാനും കണ്ണുകളുണ്ട്, അവ ഭൗതികങ്ങളല്ലെന്ന് മാത്രം. അല്ലെ? ഭഗവാന്റെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ തിന്നാനും സാധിക്കും, അല്ലെ? പറയാനും സാധിക്കും, കേൾക്കാനും സാധിക്കും, കാണാനും സാധിക്കും, അല്ലെ? നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് എന്തേ സാധിക്കൂ? കാണാൻ മാത്രമേ സാധിക്കൂ, അല്ലെ? അതും പരിമിതമായിട്ടുള്ള കാഴ്ച മാത്രം. നമ്മൾ ഇപ്പോഴുള്ള ഞാൻ സംസാരിക്കുന്ന ഈ റൂമിന്റെ ഭിത്തിക്ക് അപ്പുറം എന്താണെന്നുള്ളത് എനിക്ക് കാണാനായിട്ട് സാധിക്കും, അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പരിമിതമായിട്ടുള്ളതാണ്. എന്നാൽ ഭഗവാന്റെ അങ്ങനെയല്ല, അല്ലെ? അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരഞ്ജകന്തി. ഭഗവാന് ഒരു അംഗം കൊണ്ട് തന്നെ, ഒരു അവയവം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റെല്ലാ അവയവങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് കണ്ണുകൊണ്ട്, ഭഗവാന് കണ്ണുകൊണ്ട് കാണാനും കേൾക്കാനും രുചിക്കാനും എല്ലാം സാധിക്കും. അപ്പൊ നമുക്ക് ബദ്ധജീവാത്മാക്കൾക്ക് അതിന് സാധിക്കില്ല. ഓക്കെ, ഇവിടെ പറഞ്ഞു ഭഗവാനും കണ്ണുകളുണ്ടാവും, ഭൗതികങ്ങളല്ലെന്നും അല്ലെങ്കിൽ കഴിഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കും വരാൻ പോകുന്നതുമായതെല്ലാം അദ്ദേഹത്തിന് എങ്ങനെ കാണാൻ കഴിയും? ആ പരമാത്മാവ് ജീവികളുടെ ഹൃദയത്തിൽ കുടികൊണ്ടിട്ട് അവർ മുമ്പ് ചെയ്തതും ഇന്ന് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നു ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതുമായ സകലതിനെയും അറിയുന്നു. ഇതും ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു, അല്ലെ? നമ്മൾ പലതും ചെയ്യുമ്പോൾ ആരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് വിചാരിക്കണ്ട, അല്ലെ? എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഭഗവാൻ ഉണ്ടെന്ന് പറയും, അല്ലെ? മുന്നേ ചെയ്തിട്ടുള്ളതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതിനും ഒക്കെ സാക്ഷിയായിട്ട് ഭഗവാൻ. അദ്ദേഹത്തിന് എല്ലാം അറിയാം, എന്നാൽ അവിടുത്തെ അറിയുന്നവരായിട്ട് ആരുമില്ല. ഭഗവാന് നമ്മുടെ ഇതുപോലുള്ള കാലിൽ ഇല്ലെങ്കിലും ആധ്യാത്മികങ്ങളായ കാലുകളുള്ളതിനാൽ അന്തരീക്ഷത്തിലൂടെ നടക്കാൻ കഴിയുമെന്ന് പറയുന്നു. ഭഗവാൻ നടന്നിട്ടുള്ള ലീലകളും ഉണ്ടായിരുന്നു, അല്ലെ? നമ്മൾ മുന്നേ ഒക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? ഭഗവാന്റെ ഒരു ഭക്തൻ ചോദിക്കുകയുണ്ടായി, അത് പ്രകാരം ഭഗവാൻ നടക്കുകയുണ്ടായി. അറിയോ? ആർക്കെങ്കിലും അറിയോ ഉത്തരം? ഭഗവാൻ നടന്നിട്ട് ഒരു ഭക്തന്റെ കൂടെ പോവുകയുണ്ടായി. ആരും ഓർക്കുന്നില്ല? ഓക്കെ, ആ ഭക്തൻ ചോദിക്കുകയുണ്ടായി, തെറ്റിയാലും കുഴപ്പമില്ല, പറഞ്ഞോളൂ. ഓക്കെ, സാക്ഷിഗോപാലാണ്, അല്ലെ? എന്താണ് ചോദിച്ചിട്ടുള്ളത്? ഭക്തനോട് സംസാരിച്ചു ഭഗവാൻ, അല്ലെ? അങ്ങക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നടക്കാൻ സാധിക്കില്ല? അങ്ങക്ക് നടക്കാനും സാധിക്കും, എന്റെ കൂടെ സാക്ഷിയായിട്ട് വരണം എന്ന് പറയുന്നു, അല്ലെ? അങ്ങനെ വൃന്ദാവനത്തിൽ നിന്നും ജഗന്നാഥപുരിയിലേക്ക് സാക്ഷി പറയാനായിട്ട് ഭഗവാൻ നടന്നിട്ട് പോവുകയുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ, ഹരി ഭഗവാൻ. അപ്പൊ അതാണ് ഭഗവാൻ ഒരു ഭക്തന് വേണ്ടിയിട്ട് സാക്ഷി പറയാനായിട്ട് തന്നെ വൃന്ദാവനത്തിൽ, അല്ലെ, ഭഗവാന്
വേഗത്തിൽ നമുക്കൊന്നും സാധിക്കാത്ത കാര്യം വൃന്ദാവനത്തിൽ നിന്ന് നടന്നിട്ട് ജഗന്നാഥപുരിയിലേക്ക് അല്ലെ. ഭഗവാനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്കും അവർക്ക് വൃന്ദാവനമൊക്കെ ഒരു താമര പോലെ അത് അങ്ങനെ അടഞ്ഞു വരും എന്ന് പറയും. അവർക്ക് ഒരു വേറൊരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് ഭഗവാനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്കും ഗോസ്വാമിമാരെ പോലുള്ള ഭക്തന്മാർക്കും അവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും അല്ലെ. നമ്മൾ വൃന്ദാവനത്തിൽ നിന്ന് ഗോവർദ്ധനത്തിലേക്ക് നടന്നു പോകണമെങ്കിലേ ഒരു ദിവസം വൈകിട്ടാവും സാധിക്കും അല്ലെ. എന്നാൽ ഭക്തന്മാർക്ക് അത് വേഗത്തിൽ സാധിക്കും. അതുപോലെ ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് നടന്ന് ജഗന്നാഥപുരിയിലേക്ക് എത്തുകയുണ്ടായി സാക്ഷി പറയാനായിട്ട്. ഇപ്പോഴും നമുക്ക് ജഗന്നാഥപുരിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ സാക്ഷി ഗോപാലായിട്ട് ഭഗവാൻ അവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും പറയും സത്യം പറയുമ്പോ ഒക്കെ ഭഗവാനെ സാക്ഷിയാക്കി സത്യം പറയരുത് എന്ന് പറഞ്ഞത്. ഭഗവാനാണ് സത്യം എന്നൊക്കെ പറയരുത് എന്ന് പറഞ്ഞു. എന്താണ് ഭഗവാൻ ഇതേപോലെ സാക്ഷി പറയാനും സത്യം തെളിയിക്കാനൊക്കെ ആയിട്ട് ഭഗവാൻ ഇങ്ങനെ വരുത്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ എപ്പോഴും ഉണ്ട്. ഭക്തന്മാർക്ക് അദ്ദേഹം നടക്കും. ഭക്തന്മാർക്ക് വേണ്ടി ഭക്തന്മാര് കൊടുക്കുന്നത് അദ്ദേഹം കഴിക്കും അല്ലേ. ഗുരുവായൂരപ്പന്റെ രീതിയിലൊക്കെ ആ നെന്മേനയില്ലത്തെ കുട്ടി അല്ലെ, തിരുമേനയില്ലാതെ ഇപ്പൊ തിരുമേനയുടെ കുട്ടി സ്വന്തം കൈകൾ കൊണ്ട് ഉരുളി ഉരുട്ടിയിട്ട് കൊടുത്തിട്ട് ഭഗവാൻ അതൊക്കെ വാങ്ങിച്ചു കഴിച്ച ലീലകളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഭഗവാൻ കഴിക്കും അല്ലെ. എന്നാൽ മറ്റുള്ളവർക്ക് ഇത് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതൊക്കെ കാണാനായിട്ടും അറിയാനായിട്ടും സാധിക്കും. പോലെ എന്നാൽ ഭഗവാന് കണ്ണുണ്ട്, കാലുണ്ട്, കൈയുണ്ട്. എന്നാൽ നമ്മളേതുപോലുള്ള ഭൗതികങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്റേത്. അതീന്ദ്രിയങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം തന്നെ എന്ന് പറയുന്നത്. മഹാപ്രഭു ഇവിടെ പറയുന്നു, മഹാപ്രഭു അവ്യക്തിഗതനല്ല, കാലുകളും കൈകളും എല്ലാം അദ്ദേഹത്തിനുണ്ട് അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ഇവിടെയൊക്കെ കേരളത്തിലൂടെയൊക്കെ നടന്ന് നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട് സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ ചൈതന്യ ചരിതാമൃതം പഠിക്കുമ്പോൾ പഠിച്ചു അല്ലെ. സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ സ്ഥലങ്ങളും സന്ദർശിക്കേണ്ടായി. സകല തീർത്ഥാടന കേന്ദ്രങ്ങളും വലിയ വലിയ ക്ഷേത്രങ്ങളും ഒക്കെ സന്ദർശിക്കുകയുണ്ടായി. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് വ്യത്യാസമില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം അവിടെ എന്താ പറയാ, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങള് സൗത്ത് ഇന്ത്യയിലുള്ള ധാരാളം ക്ഷേത്രം, ശ്രീരംഗം ക്ഷേത്രം, ഇവിടെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം, അങ്ങനെ ധാരാളം ക്ഷേത്രങ്ങളിൽ ഭഗവാൻ സ്വയം നടന്നുകൊണ്ട് സഞ്ചരിച്ച് ഇവിടെയൊക്കെ ദർശനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഭക്തന്മാരെ അനുഗ്രഹിക്കില്ല സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭു അവ്യക്തിഗതനല്ല, കാലുകളും കൈകളും എല്ലാം അദ്ദേഹത്തിന് ഈ പരംപുരുഷന്റെ വിഭിന്ന അംശങ്ങളാകിയാൽ നമുക്കും ഇവയുണ്ട്. ഒരു വ്യത്യാസമേ ഉള്ളൂ, അവിടുത്തെ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം ഭൗതിക പ്രകൃതിയിലെ മാലിന്യങ്ങൾ ബാധിക്കാത്തതാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതിക മാലിന്യങ്ങൾ ബാധിക്കാത്തവയാണ്. തന്റെ അന്തരംഗ ശക്തിയാൽ സ്വസ്വരൂപത്തിൽ തന്നെയാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നത്. ഭഗവത്ഗീത വീണ്ടും സ്പഷ്ടമാക്കും. ഭൗതിക ശക്തിക്ക് ഉടമയാകിയാൽ അതിന്റെ മാലിന്യം അവിടുത്തെ ബാധിക്കില്ല. ഭഗവാന്റെ മൂർത്തിത്വം ആധ്യാത്മികമാണെന്ന് വൈദിക സാഹിത്യത്തിൽ പ്രസ്താവിച്ചു. സച്ചിദാനന്ദ വിഗ്രഹമെന്ന് പറയപ്പെടുന്ന ശാശ്വതമായ സ്വരൂപമാണ് അവിടേക്ക് ഉള്ളത്. അതെ, ഭഗവാൻ സച്ചിദാനന്ദമായ ഈശ്വരാ പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ ബ്രഹ്മ പറഞ്ഞ സച്ചിദാനന്ദ വിഗ്രഹന നമ്മളെ പോലുള്ള പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരവും ഇന്ദ്രിയങ്ങളും എല്ലാം ഇത് അല്ലെ ഭഗവാന്റെ. ഭഗവാൻ സച്ചിദാനന്ദമയനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. എല്ലാം തന്നെ സച്ചിദാനന്ദമയമാണ്. സച്ചിദാനന്ദമയനാണ് ഭഗവാൻ. സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയപ്പെടുന്ന ശാശ്വതമായ സ്വരൂപമാണ് അവിടേക്കുള്ളത്. സർവൈശ്വര്യ നിലയം അത്രേ ഭഗവാൻ. സമ്പത്തിന്റെയും സകല ശക്തികളുടെ ഉടമയും ബുദ്ധിയും ജ്ഞാനവും അദ്ദേഹത്തിന്റെ തിരുവാതിൽ പരമവിഭവത്വ കൃഷ്ണ ചില ലക്ഷണങ്ങളാണ് ഇവ. നമ്മൾ നേരത്തെ പഠിച്ചുള്ള ഭഗവാൻ എന്നുള്ളതന്നെ ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ എന്ന വാക്കിനർത്ഥം.
പറയുന്നു, അവിടുത്തെ ശിരസും മുഖവും കൈകാലുകളും മനുഷ്യർ അദൃശ്യങ്ങളാണെങ്കിലും അദ്ദേഹത്തിന് അവയുണ്ട്. അതീന്ദ്രിയ തലത്തിലേക്ക് ഉയരാമെങ്കിൽ നമുക്ക് ഭഗവത് രൂപം ദൃശ്യമാവുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾ ഭൗതികതയാൽ മലിനങ്ങളായകയാലാണ് ഇപ്പോൾ അതിന് സാധിക്കുക. അതുകൊണ്ട് ഭൗതികത്വം ബാധിച്ച വ്യക്തി ശൂന്യവാദികൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാൻ. ബ്രഹ്മസമിതിയിൽ പറയുന്നു അല്ലെ, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസ്സദൈവതുദേശു വിലോകേൻ യം ശ്യാമസുന്ദരമജിന്റെ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷൻ തമം. പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദർശനമാണ്. എന്നാൽ ഭൗതികതയുടെ മാലിന്യങ്ങൾ പൂണ്ട കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. എങ്ങനെയാണ് ഈ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കുക? കുറച്ച് എന്തെങ്കിലും മരുന്നൊക്കെ കൊണ്ട് കിട്ടുമോ? ഇല്ല, സാധിക്കില്ല അല്ലെ. ഒരേ ഒരു മരുന്നുണ്ട്, തിരുനാമജപം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ എന്ന തിരുനാമം അല്ലെ. അത് നമ്മുടെ എല്ലാ ഭൗതിക മാലിന്യങ്ങളെയും ഇല്ലാതാക്കി തീർക്കും. നമ്മുടെ അജ്ഞാനത്തെയും അന്ധകാരത്തെയും എല്ലാം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും അല്ലെ. ഓം അജ്ഞാനത്തി മിരാന്തസ്യ അല്ലെ, നമ്മൾ ചൊല്ലുമ്പോൾ ആ മംഗളചരണം ചൊല്ലുമ്പോൾ ഓം അജ്ഞാനത്തി മിരാന്തസ്യ, അജ്ഞാനമാകുന്ന തിമിരം ബാധിച്ചിരിക്കുന്നവരാണ് അല്ലെ. ജ്ഞാനത്തിന്റെ അഞ്ജനം കൊണ്ട് ഗുരു നമ്മുടെ ആ അജ്ഞത ഇല്ലാതാക്കി തരാനായിട്ട് പ്രാർത്ഥിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിച്ചിരുന്നപ്പോൾ സൂർദാസ് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. സൂർദാസിന് കണ്ണ് കാണില്ല എങ്കിലും അദ്ദേഹം ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. ക്ഷേത്രത്തിൽ ആൾക്കാർ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുമായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. എന്നാൽ സൂർദാസ് മറുപടി പറഞ്ഞിരുന്നു, എനിക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല, എന്നാൽ ഭഗവാൻ എന്നെ കാണാമല്ലോ. ഓരോ ദിവസവും അദ്ദേഹം വന്നിട്ട് ഭഗവാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഇന്നതാണെന്നല്ലോ എന്ന് പറയും. രാവിലെ തന്നെ വന്നിട്ട് വേറെ ആരും പോയിട്ട് അദ്ദേഹത്തിന് മെസ്സേജ് കൊടുത്തിട്ടൊന്നും പറയുന്ന അദ്ദേഹം അവിടെ വന്നിട്ട് പറയും, ആ ഭഗവാനെ ഇന്ന് എന്തൊരു ഭംഗിയാണ്, അങ്ങ് ആ നീല നിറത്തിലുള്ള വസ്ത്രം ഇട്ടപ്പോൾ മനോഹരമായിരിക്കുന്നു, അതുപോലെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം. ഓരോരോ ദിവസവും ഇട്ടിട്ടുള്ള വസ്ത്രങ്ങളെ കുറിച്ചും ആഭരണങ്ങളെ കുറിച്ചും അദ്ദേഹം വർണ്ണിക്കുമായിരുന്നു, വിവരിക്കുമായിരുന്നു. അപ്പോ ഭഗവാന്റെ ആ രൂപം അദ്ദേഹത്തിന് എപ്പോഴും കാണാനായിട്ട് സാധിച്ചു. അദ്ദേഹത്തെ പരിഹസിക്കുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി, അമ്പരന്നു പോയി. ഇദ്ദേഹത്തിന് ഒന്നും കാണാൻ സാധിക്കില്ല, എന്നാൽ ഇദ്ദേഹം ഭഗവാൻ അണിഞ്ഞിരിക്കുന്ന വസ്ത്രവും ആഭരണങ്ങളും ഒക്കെ വർണ്ണിക്കുന്നു, അതിനെക്കുറിച്ച് വിവരിക്കുന്നു, അതിനെക്കുറിച്ച് വാഴ്ത്തുന്നു. എങ്ങനെ സാധിക്കുന്നു എന്ന്. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അങ്ങനെയാണ്, ഭഗവാനെ എപ്പോഴും കാണും. ഭക്തന്മാരോട് ചോദിക്കുന്നു, എങ്ങനെയുണ്ട്, എന്നെ ഭംഗിയുണ്ടോ എന്നുള്ളത്. സൂർദാസിനോടൊക്കെ, സൂർദാസിന് കാണാൻ ഭഗവാനെ എപ്പോഴും അദ്ദേഹം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലും ഭഗവാൻ കാഴ്ച നൽകിയിട്ടുണ്ട് അല്ലെ, ഭഗവാനെ കാണാനായിട്ട്. അത് കണ്ട ഉടനെ തന്നെ സൂർദാസ് പറഞ്ഞു, എനിക്ക് എന്റെ കാഴ്ച തിരിച്ചെടുത്തോളൂ, എനിക്കിനി വേണ്ട. എന്തിനാണ്? അങ്ങേ കണ്ട ഈ കണ്ണുകൊണ്ട് ഇനി ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് കാണേണ്ടതായിട്ടില്ല. അങ്ങയെ കണ്ട ആ ഒരു ദർശനം മാത്രം മതി എനിക്ക് എപ്പോഴും ഓർക്കാനായിട്ട്. ആ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ, അങ്ങയെ കണ്ടിട്ടുള്ള ആ കണ്ണുകൾ കൊണ്ട് എനിക്ക് മറ്റൊന്നും തന്നെ ഈ ലോകത്തിലുള്ള മറ്റൊന്നും കാണേണ്ടതായിട്ടില്ല എന്ന്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ അല്ലെ. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ അറിവിൽ തന്നെയുണ്ട് അല്ലെ. ശ്രീ ഗുരുവായൂരപ്പന്റെ ലീലകളിൽ അല്ലെ അനേകം ഭക്തന്മാര്, വില്ലമംഗല ഠാക്കൂർ ആയാലും, പൂന്താനം തിരുമേനി ആയാലും, മഞ്ജുളയായാലും, തുറൂരമ്മയായാലും അല്ലെ, അവരുടെ കൂടെയൊക്കെ ഭഗവാൻ ലീലകൾ ചെയ്തിട്ടുണ്ട് അല്ലെ. തുറൂരമ്മയൊക്കെ കുസൃതി കാണിച്ചതിനാൽ പിടിച്ച് കലത്തിൽ അടച്ചു വെക്കുക കൂടി ചെയ്തിട്ടുണ്ട് ഭഗവാൻ അല്ലെ. വാത്സല്യ ഭാവത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നവരെ. അപ്പൊ അവർക്കൊക്കെ എപ്പോഴും ലഭ്യനാണ് ഭഗവാൻ. അതാണ് പറയുന്നത്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചിച്ച്, പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ
കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനാണ്. അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാനെ അറിയാനും കാണാനും ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാനും ഒക്കെ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഭൗതിക മാലിന്യങ്ങൾ ബാധിച്ചിട്ടുള്ള വ്യക്തികൾക്ക് അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനോ ഭഗവാനെ കാണാനോ ഒന്നും തന്നെ കഴിയുകയില്ല. ഓക്കെ, നമുക്ക് ഈ ഒരു ശ്ലോകം കൂടി എടുക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബഹിരന്തശ്ച ഭൂതാനാമചരം ചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരാചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതികേന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദിപ്പിച്ചേ. പരമപുരുഷനായ നാരായണൻ ജീവസത്തുക്കളുടെ എല്ലാം ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നുണ്ടെന്ന് വൈദിക സാഹിത്യത്തിൽ നിന്നും മനസ്സിലാക്കും. ആധ്യാത്മികവും ഭൗതികവുമായ ലോകങ്ങളിൽ സന്നിഹിതനാണ് അദ്ദേഹം. ദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. വൈദിക സാഹിത്യത്തിലെ പ്രസ്താവനകളാണിവ. ആസീനോ ദൂരം വ്രജതി ശയാനോ യാതി സർവദ എന്ന് കഠോപനിഷത്ത് 1:2:21 പറയും. എപ്പോഴും ആധ്യാത്മിക ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന പരമപുരുഷൻ തന്റെ സമ്പൂർണ്ണ ഐശ്വര്യങ്ങൾ അനുഭവിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭൗതികേന്ദ്രിയങ്ങൾക്ക് അഗ്രാഹ്യമാണ്. അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളും മനസ്സും കൊണ്ട് സാധിക്കില്ല എന്ന് വൈദിക ഗ്രന്ഥങ്ങൾ പറയുന്നു. കൃഷ്ണാബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാവും. പരമപുരുഷനിൽ പ്രേമം വളർന്ന ഭക്തനെ അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷനായിരിക്കുമെന്നാണ് ബ്രഹ്മസമിതിയിൽ പ്രസ്താവിക്കുന്നത്. ഭക്തിപൂർവം സേവിക്കുന്നവർക്ക് മാത്രം അദ്ദേഹത്തെ കാണാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് ഭഗവത്ഗീതയും ഉറപ്പു നൽകുന്നു. ഭക്ത്യാ തനന്യയാ ശക്യ എന്ന് 11:54 പറയും. സോറി. ഇപ്പൊ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഉള്ളിലുമുണ്ട്, പുറത്തുമുണ്ട്. പരമാത്മാവായിട്ട് അല്ലെ എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്നു. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടൻ. എല്ലാവരുടെ ഹൃദയത്തിലും എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട്, അതുപോലെ തന്നെ പരമദിവ്യത്വ പുരുഷനായിട്ട് പുറത്തുമുണ്ട് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, ആ പരമാത്മാവ് തന്നെയാണ് ചൈത്യ ഗുരുവായിട്ട് നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും അല്ലെ. അദ്ദേഹം തന്നെയാണ് പിന്നീട് ഒരു ഗുരുവായിട്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് വരുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിലുമുണ്ട്, പുറത്തുമുണ്ടെന്ന് വൈദിക സാഹിത്യങ്ങൾ പറയുന്നു എന്നതാണ്. ആധ്യാത്മികവും ഭൗതികവുമായ ലോകങ്ങളിൽ സന്നിഹിതനാണ് അദ്ദേഹം. ദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. ഭഗവാൻ വളരെ ദൂരെയാണ്, എന്നാൽ ഭക്തന്മാർക്ക് വളരെ അടുത്താണ് താൻ അല്ലെ. ആധ്യാത്മിക ലോകത്തിൽ നിത്യലീലകൾ ചെയ്യുന്നു, അതുപോലെ തന്നെ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ഈ ഭൗതിക ലോകത്തിലും വരുന്നു. ഇവിടെ പറയുന്നു, നമ്മുടെ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് അല്ലെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു.
എപ്പോഴും ആധ്യാത്മിക ആനന്ദത്തിൽ മുഴുകുന്ന പരമപുരുഷൻ തന്റെ സമ്പൂർണ്ണ ഐശ്വര്യങ്ങളെ അനുഭവിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ആഗ്രാഹ്യനാണെന്ന് അദ്ദേഹത്തെ മനസ്സിലാക്കുവാൻ ഈ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങളും മനസ്സുകൊണ്ട് സാധിക്കില്ല എന്ന് വൈദിക ഗ്രന്ഥങ്ങൾ പറഞ്ഞു. അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. അത് ശ്രീകൃഷ്ണൻ ആമാദി നാഭവിദ്രാഹിം ഇന്ദ്രിയ സേവേൻ മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഥലത്തിലേ. ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ ഇവയൊന്നും നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് അല്ലെ, പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ജ്ഞാനം വെച്ചിട്ട് മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. സേവേന്മുഖേഹി ജിഹ്വാദേ എന്ന് പറയും. ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെ, അതിൽ തന്നെ എങ്ങനെ തുടങ്ങണം? ജിഹ്വ, നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുന്ന സേവനങ്ങൾ. ഒന്ന്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അത് നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതുപോലെ തന്നെ ഭഗവത് പ്രസാദം കഴിക്കുക. അല്ലെ, നാവ് കൊണ്ട് നമുക്ക് ഈ 2 സേവനങ്ങൾ ചെയ്യാൻ സാധിക്കും. അല്ലെ, അത് നമ്മളെ പവിത്രീകരിക്കുന്നു, നമ്മുടെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കുന്നു. കൃഷ്ണാബോധ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാവും. പരമപുരുഷനിൽ പ്രേമം വളർന്ന ഭക്തൻ അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷനായിരിക്കുമെന്നാണ് ബ്രഹ്മസംഹിത പ്രസ്താവിക്കുന്നത്. ഭക്തിപൂർവ്വം സേവിക്കുന്നവർക്ക് മാത്രം അദ്ദേഹത്തെ കാണാനും മനസ്സിലാക്കാനും കഴിയുമെന്ന് ഭഗവത്ഗീതയും ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും എല്ലാം പറയും, ഇങ്ങനെ മാത്രമേ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ സമീപിക്കുവാനായിട്ട്, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അല്ലെ, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മുടെ വലിയ പണ്ഡിതനാണ്, ഞാൻ വലിയ അങ്ങനെയുള്ള അറിവുള്ള ആളാണ്, അല്ലെ ഞാൻ വലിയ ശക്തിശാലിയാണ്, ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. അല്ലെ, ഭഗവാന്റെ ഭക്തനാണോ സ്വയം ഭഗവാൻ തന്നെ അത് വെളിപ്പെടുത്തി. ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കും. അല്ലെ, ഭഗവാൻ തന്നെ എല്ലാ ജ്ഞാനവും അല്ലെ നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ഭഗവാൻ അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ ഭക്തന് എല്ലാ ജ്ഞാനവും ഭഗവാൻ തന്നെ നൽകുന്നുള്ളത്. ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുത്തു. ധാരാളം ബലദേവ വിദ്യാഭൂഷൺ ഗോവിന്ദവാഷ്യം ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് നേരിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ജ്ഞാനം ശിവപ്രഭുപാദരെ പോലുള്ള പരിശുദ്ധ ഭക്തൻ അദ്ദേഹത്തിന് ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. രൂപമഞ്ചരി രൂപഗോസ്വാമി, ഭഗവാന്റെ നിത്യയിലുള്ള മഞ്ചരിയാണ് രൂപമഞ്ചരി. അല്ലെ, അദ്ദേഹമാണ് രൂപഗോസ്വാമി. അദ്ദേഹം നേരിട്ട് വന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഭഗവാനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരും അവർ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അല്ലെ, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ സാധിക്കുന്നു ശിവപ്രഭുപാദരെക്കുള്ള പരിശുദ്ധ ഭക്തന്മാർ. ഓക്കെ, സമയം കൂടുതൽ എടുക്കുന്നില്ല. 17ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, കോൾഡൊക്കെ പിടിച്ചിട്ട് നല്ല സുഖമില്ല, എന്നാലും നമ്മൾ കുറച്ച് ബാക്കൗട്ട് ആയതുകൊണ്ട് പിന്നെ ക്ലാസ് ക്യാൻസലാക്കാൻ കുറെ ക്ലാസ്സൊക്കെ ഇങ്ങനെ ഓരോ ഫംഗ്ഷനും മറ്റൊക്കെ ആയിട്ട് കുറെ ക്യാൻസലായി. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വൈകാഞ്ഞിട്ടും വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ അപ്പോൾ എല്ലാവരും മാർക്കും ഒക്കെ അപ്പോൾ അറിയിക്കാം. കുറച്ച് തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവത്താം. വാഞ്ച കൽപ്പതരൂപശ കൃപാ സിന്ധുഭ്യവച്ച പരിധാനം ഭാവനദ്യ വൈഷ്ണവ്യ അനന്തപുരി വൈഷ്ണവൃന്ദത്തിലെ ശിവപ്രഭുപാദിക്ക് രാജ്യത്തിലെ ഹരേ കൃഷ്ണ.